ആറാട്ടൊന്നും അല്ലേ ഇവിടെ കണ്ട തീർത്ത പാട്. പടം കാണാം, ഫാമിലി ആയിട്ട് കാണാം, ഫാമിലി ആയിട്ട് കുഴപ്പമൊന്നുമില്ല. ത്രില്ലർ ആണ് അല്ലെ? അത് ആ അതിൽ നിന്ന് വെറൈറ്റി ആണ് പടം. നമുക്ക് വൺ മാൻ ഷോ ആണ് പടം. നിഷിന്റെ തിരിച്ചറിവാണ് പടം. നല്ല സ്ട്രോങ് ക്യാരക്ടർ മമ്മൂട്ടിയില്ല. നമുക്ക് നല്ല പൊളിച്ചിട്ടുണ്ട് മമ്മൂട്ടി. പ്രണമ്പകലോടെ എല്ലാം മാസ് മൂവിയാണ്. ഇല്ല, കോപ്പി ആയിട്ടൊന്നുമില്ല, നല്ലൊരു മൂവിയായിരുന്നു. നമുക്ക് പെർഫോമൻസ് തന്നെയാണ് എടുത്തു വളരെ. പിന്നെ അതിന്റെ BGM കൊള്ളാം, പിന്നെ മേക്കിംഗ് സ്റ്റൈൽ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് മമ്മൂട്ടി. കണ്ണുമടത്തിന് പറയാൻ മമ്മൂക്കിന്റെ പഴയ ഗ്രേറ്റ് ഫാദർ പോലെ മൂവിയാണിത്. അബ്രഹാം ഗ്രേറ്റ് ഫാദർ അതുപോലത്തെ മൂവിയാണ്. നമുക്ക് വെറൈറ്റി ഒരു പോലീസ് വേഷമാണ് ഇത്. ആറാട്ടൊന്നും അല്ലേ ഇത്, നല്ലൊരു മൂവിയാണ്. വയലൻസ് ആണ് പടം. വയലൻസ് അങ്ങനെ വയലൻസ് അല്ല, സാധാ ഒരു നോവൽ പോലീസ് മൂവി ഉള്ള വയലൻസ് ഉള്ളു. ക്രൈം മൂവിയാണ്. ത്രില്ലും ഒരു ലാഗ് ഇല്ല പടത്തിന്, അതാണ് മെയിൻ ആയിട്ടുള്ളത്. പടത്തിൽ ഫുള്ള് വെടി പോകുകയും തന്നെ ബ്രോ. വരുന്നവരെ വരുന്നവരെ കൊന്നളയത്, അത് തന്നെ. പിന്നെ ലാഗ്, നല്ല ലാഗ്. പിന്നെ സ്ലോ മോഷൻ, നടത്തം നടത്തം മാത്രം ഉണ്ടാകുക മമ്മൂട്ടി ആകുക. പിന്നെ കണ്ടോണ്ടിരിക്കുക വളരെ നല്ല ബോറ്. ഇന്ന് കണ്ട തീർത്ത പാട്. പുതുമ എന്ന് പറയാ എടുത്തേക്കുന്ന കൊള്ളാം, പക്ഷെ ബാക്കി മേക്കിംഗ് കൊള്ളാം, ബാക്കി ഫ്ലോപ്പ്, ഫുള്ള് ഫ്ലോപ്പ്. ദുരന്തം, നല്ല ദുരന്തം. നമുക്ക് എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഇതൊരു സീരിയസ് ആയിട്ട് പോകുന്ന ഒരു സ്റ്റോറിയാണ്. അത്യാവശ്യം സീരിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോറിയാണ്. ഇതൊരു വെച്ചിട്ടൊരു വേറിട്ട കഥാപാത്രത്തിലൂടെ പോകുന്നതാണ്. ഒരു പോലീസുകാരനാണെങ്കിൽ പോലും ഒരു വേറിട്ട രീതിയിലാണ് കഥ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിരിക്കാൻ നല്ലൊരു രസമുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ പറയുകയാണെങ്കിൽ വളരെയധികം നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ലാഗും സിനിമയിൽ അനുഭവപ്പെടുന്നില്ല. പിന്നെ മമ്മൂക്കയുടെ അഭിനയം നല്ലൊരു അഭിനയം തന്നെയായിരുന്നു. കണ്ടിരിക്കാനും അങ്ങനെ നമ്മൾ അങ്ങനെ വിചാരിച്ചാണ് വന്നത്. പക്ഷെ അങ്ങനെ ഒരു സാധനമേ ഇതിലില്ല. അതിൽ നിന്നൊക്കെ വേറിട്ട് വേറൊരു രീതിയിൽ വെറൈറ്റി ആയിട്ട് തന്നെയാണ് സാധനം പോയിട്ടിരിക്കുന്നത്. അതുമായി ഒരു കണ്ട് വന്ന നമുക്ക് ആ ഒരു കണ്ട് പരവി ആ ഒരു സാധനം ഇതിനകത്തില്ല. വേറിട്ട രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്ന സാധനം. ഇതൊരു നല്ലൊരു തിരിച്ചറിവ് തന്നെ. കാരണം ഇത് നല്ല രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. മേക്കിംഗ് ആയാലും എല്ലാം നല്ലൊരു രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ഇതിൽ നമ്മൾ കുറ്റം പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സ്റ്റോറിയും എല്ലാം പോയിരിക്കുന്നത്.